സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് അടങ്ങിയ വീഡിയോ സീരീസിന്റെ 21-ാമത്തെ വീഡിയോ ആണിത്. മുമ്പ് ചെയ്ത വീഡിയോകൾ കാണാത്തവർ അതുകൂടി കാണുക. വീഡിയോകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്യുക. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? വാട്ട് ഡു യു ഡു ഇൻ യുവർ സ്പെയർ ടൈം? വാട്ട് ഡു യു ഡു ഇൻ യുവർ സ്പെയർ ടൈം? നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഒഴിവ് സമയങ്ങളിൽ നീന്താനും സൈക്കിൾ ചവിട്ടാനും എനിക്കിഷ്ടമാണ്. ഇൻ മൈ സ്പെയർ ടൈം ഐ ലവ് ടു ഗോ സ്വിമ്മിംഗ് ആൻഡ് സൈക്ലിംഗ്. ഇൻ മൈ സ്പെയർ ടൈം ഐ ലവ് ടു ഗോ സ്വിമ്മിംഗ് ആൻഡ് സൈക്ലിംഗ്. ഒഴിവ് സമയങ്ങളിൽ നീന്താനും സൈക്കിൾ ചവിട്ടാനും എനിക്കിഷ്ടമാണ്. നാളെ നിങ്ങൾ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? വാട്ട് ഡു യു വാണ്ട് ടു ഡു ടുമോറോ? വാട്ട് ഡു യു വാണ്ട് ടു ഡു ടുമോറോ? നാളെ നിങ്ങൾ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഞാൻ ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഐ ഡോണ്ട് വാണ്ട് ടു ഡു എനിത്തിങ്. ഐ ഡോണ്ട് വാണ്ട് ടു ഡു എനിത്തിങ്. ഞാൻ ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ളത് എന്താണ്? വാട്ട് ആർ യു മോസ്റ്റ് പാഷനേറ്റ് അബൌട്ട്? വാട്ട് ആർ യു മോസ്റ്റ് പാഷനേറ്റ് അബൌട്ട്? നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ളത് എന്താണ്? വാട്ട് ആർ യു മോസ്റ്റ് പാഷനേറ്റ് അബൌട്ട്? എനിക്ക് ക്രിക്കറ്റും ഫുട്ബോളുമാണ് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. ഐ മോസ്റ്റ് പാഷനേറ്റ് അബൌട്ട് ക്രിക്കറ്റ് ആൻഡ് ഫുട്ബോൾ. ഐ മോസ്റ്റ് പാഷനേറ്റ് അബൌട്ട് ക്രിക്കറ്റ് ആൻഡ് ഫുട്ബോൾ. ഐ ലവ് ദം ബോത്ത്. ഞാനത് രണ്ടും ഇഷ്ടപ്പെടുന്നു. ക്രിക്കറ്റും ഫുട്ബോളുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. ഞാനത് രണ്ടും ഇഷ്ടപ്പെടുന്നു. വാട്ട് ആർ യു മോസ്റ്റ് പാഷനേറ്റ് അബൌട്ട് ക്രിക്കറ്റ് ആൻഡ് ഫുട്ബോൾ. ഐ ലവ് ദം ബോത്ത്. വാരാന്ത്യത്തിൽ നിങ്ങളുടെ പ്ലാനുകൾ എന്തൊക്കെയാണ്? വാട്ട് ആർ യുവർ പ്ലാൻസ് ഫോർ ദിസ് വീക്കെൻഡ്? ഈ വാരാന്ത്യത്തിൽ നിങ്ങളുടെ പ്ലാനുകൾ എന്തൊക്കെയാണ്? വാട്ട് ആർ യുവർ പ്ലാൻസ് ഫോർ ദിസ് വീക്കെൻഡ്? വീക്കെൻഡ് എന്ന് പറയുമ്പോൾ വാരാന്ത്യം, ആഴ്ചയിലെ അവസാനം, ശനി, ഞായർ എന്നീ ദിവസങ്ങൾ. വാരാന്ത്യത്തിലെ നിങ്ങളുടെ പ്ലാനുകൾ എന്തൊക്കെയാണ്? വാട്ട് ആർ യുവർ പ്ലാൻസ് ഫോർ ദിസ് വീക്കെൻഡ്? പ്രത്യേകിച്ച് ഒന്നുമില്ല. നത്തിങ് ഇൻ പെർട്ടിക്കുലർ. നത്തിങ് ഇൻ പെർട്ടിക്കുലർ. പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒരു വ്യക്തി എന്ന നിലയിൽ അവൻ എങ്ങനെയുള്ള ആളാണ്? വാട്ട് ഈസ് ഹി ലൈക്ക് ആസ് എ പേഴ്സൺ? വാട്ട് ഈസ് ഹി ലൈക്ക് ആസ് എ പേഴ്സൺ? ഒരു വ്യക്തി എന്ന നിലയിൽ അവൻ എങ്ങനെയുള്ളവനാണ്? വാട്ട് ഈസ് ഹി ലൈക്ക് ആസ് എ പേഴ്സൺ? വളരെ ആകർഷണ സ്വഭാവമുള്ളവും വിശ്വസനീയവുമായ ആളാണ്. ഹീസ് ഓസം ആൻഡ് എ ജെന്യൂൻ പേഴ്സൺ. ഹീസ് ഓസം ആൻഡ് എ ജെന്യൂൻ പേഴ്സൺ. വളരെ ആകർഷണ സ്വഭാവമുള്ളതും വിശ്വസിക്കാൻ പറ്റുന്ന, ആദര സമന്വിതമായ അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം. ഓസം. ഹീസ് ഓസം ആൻഡ് എ ജെന്യൂൻ പേഴ്സൺ. വളരെ ആകർഷണ സ്വഭാവമുള്ളതും വിശ്വസിക്കാൻ പറ്റുന്നതുമായ ആളാണ്. നീ എന്തിനെക്കുറിച്ചാണ് ഇത്രയധികം സന്തോഷിക്കുന്നത്? എന്താണ് നിന്നെ ഇത്ര സന്തോഷിപ്പിക്കുന്നത്? വാട്ട് ആർ യു സോ ഹാപ്പി അബൌട്ട്? വാട്ട് ആർ യു സോ ഹാപ്പി അബൌട്ട്? നീ എന്തിനെക്കുറിച്ചാണ് ഇത്രയധികം സന്തോഷിക്കുന്നത്? അല്ലെങ്കിൽ എന്താണ് നിന്നെ ഇത്രയധികം സന്തോഷിപ്പിക്കുന്നത്? വാട്ട് ആർ യു സോ ഹാപ്പി അബൌട്ട്?
കാരണം എനിക്കൊരു പുതിയ ജോലി കിട്ടി. ബിക്കോസ് ഐ ഗോട്ട് എ ന്യൂ ജോബ്. ബിക്കോസ് ഐ ഗോട്ട് എ ന്യൂ ജോബ്. കാരണം എനിക്കൊരു പുതിയ ജോലി കിട്ടി. കാര്യങ്ങളെല്ലാം എങ്ങനെ പോകുന്നു? ഹൗ ഈസ് എവറിത്തിങ് ഗോയിങ്? ഹൗ ഈസ് എവറിത്തിങ് ഗോയിങ്? കാര്യങ്ങളെല്ലാം എങ്ങനെ പോകുന്നു? എല്ലാം നല്ല രീതിയിൽ പോകുന്നു. എവറിത്തിങ് ഈസ് ഫൈൻ. എവറിത്തിങ് ഈസ് ഫൈൻ. എവറിത്തിങ് ഈസ് ഓക്കെ. കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോകുന്നു. ഈ പാർട്ടിയെക്കുറിച്ച് നീ എങ്ങനെ അറിഞ്ഞു? ഹൗ ഡിഡ് യു നോ അബൌട്ട് ദി പാർട്ടി? ഹൗ ഡിഡ് യു നോ അബൌട്ട് ദി പാർട്ടി? ഈ പാർട്ടിയെക്കുറിച്ച് നീ എങ്ങനെ അറിഞ്ഞു? ഹൗ ഡിഡ് യു നോ അബൌട്ട് ദി പാർട്ടി? എന്നോട് എൻ്റെ സഹോദരനാണ് ഇന്നലെ അത് പറഞ്ഞത്. മൈ ബ്രദർ ടോൾഡ് മീ അബൌട്ട് ഇറ്റ് യെസ്റ്റർഡേ. മൈ ബ്രദർ ടോൾഡ് മീ അബൌട്ട് ഇറ്റ് യെസ്റ്റർഡേ. എൻ്റെ സഹോദരൻ എന്നോട് ഇന്നലെ ഇത് പറഞ്ഞു. മൈ ബ്രദർ ടോൾഡ് മീ അബൌട്ട് ഇറ്റ്. എൻ്റെ സഹോദരൻ എന്നോടത് പറഞ്ഞു യെസ്റ്റർഡേ, ഇന്നലെ. എനിക്ക് നിന്നെ എങ്ങനെ ബന്ധപ്പെടാൻ കഴിയും? ഹൗ ക്യാൻ ഐ ഗെറ്റ് ഇൻ ടച്ച് വിത്ത് യു? ഹൗ ക്യാൻ ഐ ഗെറ്റ് ഇൻ ടച്ച് വിത്ത് യു? എനിക്ക് നിന്നെ എങ്ങനെ ബന്ധപ്പെടാൻ കഴിയും? ഗെറ്റ് ഇൻ ടച്ച് എന്ന് പറഞ്ഞാൽ ബന്ധപ്പെടുക. ഹൗ ക്യാൻ ഐ ഗെറ്റ് ഇൻ ടച്ച് വിത്ത് യു? എനിക്ക് നിന്നെ എങ്ങനെ ബന്ധപ്പെടാൻ കഴിയും? നിനക്ക് വൈകുന്നേരങ്ങളിൽ എനിക്ക് വിളിക്കുകയോ ഇമെയിൽ അയക്കുകയോ ചെയ്യാം. യു ക്യാൻ സെൻഡ് മീ ആൻ ഇമെയിൽ ഓർ കോൾ മീ എനി ടൈം ഇൻ ദി ഈവനിങ്. യു ക്യാൻ സെൻഡ് മീ ആൻ ഇമെയിൽ ഓർ കോൾ മീ എനി ടൈം ഇൻ ദി ഈവനിങ്. നിനക്ക് വൈകുന്നേരങ്ങളിൽ എനിക്ക് വിളിക്കുകയോ ഇമെയിൽ അയക്കുകയോ ചെയ്യാം. യു ക്യാൻ സെൻഡ് മീ ആൻ ഇമെയിൽ ഓർ കോൾ മീ എനി ടൈം ഇൻ ദി ഈവനിങ്. നിങ്ങൾ എങ്ങനെയാണ് ഞായറാഴ്ച വൈകുന്നേരത്തെ ഫിക്സ് ചെയ്തിട്ടുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഞായറാഴ്ച വൈകുന്നേരം എന്ത് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്? ഹൗ ആർ യു ഫിക്സ്ഡ് ഫോർ സൺഡേ ഈവനിങ്? ഹൗ ആർ യു ഫിക്സ്ഡ് ഫോർ സൺഡേ ഈവനിങ്? നിങ്ങൾ എങ്ങനെയാണ് ഞായറാഴ്ച വൈകുന്നേരത്തെ ഫിക്സ് ചെയ്തിട്ടുള്ളത് ഉദ്ദേശിച്ചിട്ടുള്ളത്? ഞായറാഴ്ച വൈകുന്നേരം ഞാൻ ഫ്രീ ആണ്. ഐ ആം ഫ്രീ ഓൺ സൺഡേ ഈവനിങ്. ഐ ആം ഫ്രീ ഓൺ സൺഡേ ഈവനിങ്. ഞായറാഴ്ച വൈകുന്നേരം ഞാൻ ഫ്രീ ആണ്. നിങ്ങളുടെ അസുഖത്തിന് ശേഷം നിങ്ങൾ എങ്ങനെയാണ് സഹിക്കുന്നത്? ഹൗ ആർ യു ബിയറിംഗ് അപ്പ് ആഫ്റ്റർ യുവർ ഇൽനെസ്? ഹൗ ആർ യു ബിയറിംഗ് അപ്പ് ആഫ്റ്റർ യുവർ ഇൽനെസ്? നിങ്ങളുടെ അസുഖത്തിന് ശേഷം നിങ്ങൾ എങ്ങനെയാണ് സഹിക്കുന്നത്? നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഹൗ ആർ യു ബിയറിംഗ് അപ്പ് സഹിക്കുക. ഹൗ ആർ യു ബിയറിംഗ് അപ്പ് ആഫ്റ്റർ യുവർ ഇൽനെസ്? ഞാൻ സുഖം പ്രാപിക്കുന്നു, പക്ഷേ എനിക്ക് വിശ്രമം ആവശ്യമാണ്. ഐ ആം ഗെറ്റിംഗ് ബെറ്റർ ബട്ട് ഐ നീഡ് ടു ടേക്ക് റെസ്റ്റ്. ഐ ആം ഗെറ്റിംഗ് ബെറ്റർ. ഞാൻ സുഖം പ്രാപിക്കുന്നു. ഐ ആം ഗെറ്റിംഗ് ബെറ്റർ ബട്ട് ഐ നീഡ് ടു ടേക്ക് റെസ്റ്റ്. പക്ഷേ എനിക്ക് വിശ്രമം ആവശ്യമാണ്. ഐ ആം ഗെറ്റിംഗ് ബെറ്റർ ബട്ട് ഐ നീഡ് ടു ടേക്ക് റെസ്റ്റ്. ഞാൻ സുഖം പ്രാപിക്കുന്നു, പക്ഷേ എനിക്ക് വിശ്രമം ആവശ്യമാണ്. നിങ്ങൾ എങ്ങനെ അവനെ വരാൻ പ്രേരിപ്പിച്ചു? അവൻ വരുമായിരുന്നില്ലല്ലോ, നിങ്ങൾ എങ്ങനെയാണ് അവനെ വരാൻ പ്രേരിപ്പിച്ചത് എന്ന ഉദ്ദേശത്തിലാണ് ചോദിക്കുന്നത്. ഹൗ ഡിഡ് യു മാനേജ് ടു പെർസ്വേഡ് ഹിം ടു കം? ഹൗ ഡിഡ് യു മാനേജ്? നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്തു? നിങ്ങൾ എങ്ങനെയാണ് അവനെ പ്രേരിപ്പിക്കുക? ഹൗ ഡിഡ് യു മാനേജ് ടു പെർസ്വേഡ്? പ്രേരിപ്പിക്കുക. ഹൗ ഡിഡ് യു മാനേജ് ടു പെർസ്വേഡ് ഹിം ടു കം? നിങ്ങൾ എങ്ങനെ അവനെ വരാൻ പ്രേരിപ്പിച്ചു? നിങ്ങൾ എങ്ങനെയാണ് അവനെ വരാൻ പ്രേരിപ്പിച്ചത് കൈകാര്യം ചെയ്തത്? ഹൗ ഡിഡ് യു മാനേജ് ടു പെർസ്വേഡ് ഹിം ടു കം?
നിനക്ക് മതിയായ പണം തരാമെന്ന് ഞാൻ അവനോട് പറഞ്ഞു. ഐ ടോൾഡ് ഹിം ദാറ്റ് ഐ വുഡ് ഗിവ് യു ഇനഫ് മണി. ഐ ടോൾഡ് ഹിം ദാറ്റ് ഐ വുഡ് ഗിവ് യു ഇനഫ് മണി. നിനക്ക് മതിയായ പണം തരാമെന്ന് ഞാൻ അവനോട് പറഞ്ഞു. ഐ ടോൾഡ് ഹിം ദാറ്റ് ഐ വുഡ് ഗിവ് യു ഇനഫ് മണി. മതിയായ പണം. നിനക്ക് മതിയായ പണം തരാമെന്ന് ഞാൻ അവനോട് പറഞ്ഞു. ഞാൻ എങ്ങനെ അവിടെ എത്തും? ഹൗ ഡു ഐ ഗെറ്റ് ദർ? ഹൗ ഡു ഐ ഗെറ്റ് ദർ? ഞാൻ എങ്ങനെ അവിടെ എത്തും? ഹൗ ഡു ഐ ഗെറ്റ് ദർ? അവിടെ എത്താൻ നീ ഒരു ബസ്സിൽ പോകേണ്ടതുണ്ട്. നീ ഒരു ബസ്സിൽ പോകണം. യു നീഡ് ടു ടേക്ക് എ ബസ് ഓർ യു നീഡ് ടു ഗോ ബൈ ബസ് ബൈ എ ബസ് ടു ഗെറ്റ് ദർ. യു നീഡ് ടു ഗോ ബൈ എ ബസ് ടു ഗെറ്റ് ദർ. അവിടെ എത്താൻ നീ ഒരു ബസ്സിൽ പോകണം. യു നീഡ് ടു ഗോ ബൈ എ ബസ് ടു ഗെറ്റ് ദർ. അവളുടെ പുതിയ ജോലിയിൽ അവൾ എങ്ങനെയുണ്ട്? How is she doing in her new job? How is she doing in her new job? അവളുടെ പുതിയ ജോലിയിൽ അവൾ എങ്ങനെയുണ്ട്? How is she doing? അവൾ എങ്ങനെ ചെയ്യുന്നു? In her new job. അവളുടെ പുതിയ ജോലി. അവളുടെ പുതിയ ജോലിയിൽ അവൾ എങ്ങനെയുണ്ട്? അവൾ എങ്ങനെ ചെയ്യുന്നു? How is she doing in her new job? അവൾ നന്നായി ചെയ്യുന്നു. അവൾ വളരെ വേഗത്തിൽ ജോലിയുമായി പൊരുത്തപ്പെടുന്നു. ഷീ ഈസ് ഡൂയിങ് ഗ്രേറ്റ്. ഷീ ഈസ് ഡൂയിങ് ഗ്രേറ്റ്. അവൾ നന്നായി ചെയ്യുന്നു. ഷീ ഈസ് അഡാപ്റ്റഡ് ടു ദി ജോബ് വെരി ക്വിക്കലി. ഷീ ഈസ് അഡാപ്റ്റഡ് ടു ദി ജോബ് വെരി ക്വിക്കലി. അവൾ വളരെ വേഗത്തിൽ ജോലിയുമായി പൊരുത്തപ്പെടുന്നു. ഷീ ഈസ് അഡാപ്റ്റഡ് ടു ദി ജോബ് വെരി ക്വിക്കലി. അവൾ നന്നായി ചെയ്യുന്നു. ഷീ ഈസ് ഡൂയിങ് ഗ്രേറ്റ് ആൻഡ് ഷീ ഈസ് അഡാപ്റ്റഡ് ടു ദി ജോബ് വെരി ക്വിക്കലി. വളരെ വേഗത്തിൽ ജോലിയുമായി പൊരുത്തപ്പെടുന്നു. നിങ്ങൾക്ക് കോഫി എങ്ങനെയാണ് വേണ്ടത്? ഹൗ ഡു യു വാണ്ട് യുവർ കോഫി? ഹൗ ഡു യു വാണ്ട് യുവർ കോഫി? നിങ്ങൾക്ക് കോഫി എങ്ങനെ വേണം? ഹൗ ഡു യു വാണ്ട് യുവർ കോഫി? പാൽ ചേർത്ത് പഞ്ചസാര കുറച്ചിട്ടാണ് എനിക്ക് കോഫി വേണ്ടത്. പാൽ ചേർത്ത് പഞ്ചസാര കുറച്ച്. വിത്ത് എ മിൽക്ക് ആൻഡ് ലെസ് ഷുഗർ. ഐ വാണ്ട് എ കോഫി വിത്ത് എ മിൽക്ക് ആൻഡ് ലെസ് ഷുഗർ. എനിക്ക് പാല് ചേർത്ത പഞ്ചസാര കുറച്ച് കോഫിയാണ് വേണ്ടത്. ഐ വാണ്ട് എ കോഫി വിത്ത് എ മിൽക്ക് ആൻഡ് ലെസ് ഷുഗർ. ഈ മാറ്റങ്ങൾ നമ്മെ എങ്ങനെ ബാധിക്കും? ഹൗ വിൽ ദീസ് ചേഞ്ചസ് അഫക്റ്റസ്? ഹൗ വിൽ ദീസ് ചേഞ്ചസ് അഫക്റ്റസ്? ഈ മാറ്റങ്ങൾ നമ്മെ എങ്ങനെ ബാധിക്കും? ഹൗ വിൽ ദീസ് ചേഞ്ചസ് അഫക്റ്റസ്? ഈ മാറ്റങ്ങളൊന്നും നമ്മെ ബാധിക്കില്ല, അതുകൊണ്ട് വിഷമിക്കേണ്ട. None of these changes will affect us. ഈ മാറ്റങ്ങളൊന്നും നമ്മെ ബാധിക്കില്ല. സോ ഡോണ്ട് വറി. അതുകൊണ്ട് വിഷമിക്കേണ്ട. None of these changes will affect us. ഈ മാറ്റങ്ങളൊന്നും നമ്മെ ബാധിക്കില്ല, അതുകൊണ്ട് വിഷമിക്കേണ്ട. നന്നായി പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.